നമസ്കാരം. കോൺഗ്രസിലെ കുടുംബാധിപത്യ പ്രവണതയെ വിമർശിച്ചുകൊണ്ട് ഇന്ന് ഒരു നേതാവ് കൂടി രംഗത്തെത്തിയിരിക്കുന്നു. അത് കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരത്തെ എം പി ആയ ശശി തരൂരാണ്. സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഗസ്റ്റ് 15 പ്രസംഗമാണ് ഒരിക്കൽ കൂടി കോൺഗ്രസിലെ കലാപങ്ങൾക്ക് തിരികൊളുത്തിയത് എന്ന് പറയേണ്ടി വരും. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈയിടെയായി പല വേദികളിലും കുടുംബാധിപത്യവും അതുപോലെ തന്നെ അഴിമതിയും ജനാധിപത്യത്തിന് വലിയ ദോഷം ചെയ്യുന്ന രണ്ട് ഘടകങ്ങളാണ് എന്ന രീതിയിൽ പ്രസംഗിക്കാറുണ്ട്. പക്ഷേ ഇക്കാര്യം വളരെ ശക്തമായി അദ്ദേഹം ഉന്നയിച്ചത് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ്. അപ്പോഴെല്ലാം ചമ്മി നാറിയത് ഈ കോൺഗ്രസിൻ്റെ നേതൃത്വമായ നെഹ്റു കുടുംബമാണ്. നമുക്കറിയാം, നെഹ്റു കുടുംബം അതിനുശേഷമാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് തീരുമാനിച്ചത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല, സോണിയാഗാന്ധിയും മത്സരിക്കുന്നില്ല. തീർച്ചയായും നെഹ്റു കുടുംബത്തിൻ്റെ പാവയായ നെഹ്റു കുടുംബത്തിൻ്റെ താളത്തിന് ഒത്തു തുള്ളുന്ന ഒരു സ്ഥാനാർത്ഥി വരുമെന്നുറപ്പാണ്. പക്ഷേ ഈ അവസരം നോക്കി G23 നേതാക്കൾ പുതിയൊരു സ്ഥാനാർത്ഥിയെ നിർത്തി കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം പിടിച്ചെടുക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടുപോയത്. എന്തായാലും ഈ കുടുംബാധിപത്യമില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്ത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കുടുംബാധിപത്യത്തിനെതിരെ നമ്മൾ എപ്പോഴും പറയുമെങ്കിലും കോൺഗ്രസ് എന്ന പാർട്ടി ആ കുടുംബമില്ലെങ്കിൽ ഒന്നുമല്ലാതായിത്തീരും. അങ്ങനെയാണ് ഈ നെഹ്റു കുടുംബം കോൺഗ്രസിനെ ഇതുവരെ പരിപാലിച്ചത് എന്ന് പറയേണ്ടി വരും. വ്യക്തിത്വമുള്ള നേതാക്കളെയെല്ലാം അവർ ഒഴിവാക്കി കഴിഞ്ഞു. എത്രയെത്ര നേതാക്കന്മാരാണ്, തമിഴ്നാട്ടിലെ G.K. മൂപ്പനാർ, തെലുങ്കുദേശത്തിലെ NTR, അതുപോലെ തന്നെ മമതാ ബാനർജി, ശരത് പവാർ, അങ്ങനെ നിരവധി ആളുകളാണ് കോൺഗ്രസ് വിട്ടുപോയി വേറെ പാർട്ടി ഉണ്ടാക്കിയത്. അതുമാത്രമല്ല, കോൺഗ്രസിലെ YS രാജശേഖര റെഡ്ഡി അദ്ദേഹത്തെയും അപമാനിച്ചു കോൺഗ്രസ്. അവസാനം അദ്ദേഹത്തിൻ്റെ പുത്രൻ YSR കോൺഗ്രസിൻ്റെ നേതാവ് ജഗ്മോഹൻ റെഡ്ഡി ഇപ്പോൾ കോൺഗ്രസിനെ ആന്ധ്രാപ്രദേശിൽ നിന്നും തൂത്തുവാരി ദൂരെ എറിഞ്ഞിരുന്നു. ഒരിക്കൽ കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ കോൺഗ്രസിന് 0 സീറ്റാണ്. അങ്ങനെ നിരവധി നേതാക്കൾ കോൺഗ്രസിൽ നിന്നും വിട്ടുമാറിയ ശേഷം കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ആ തിരിച്ചടിയിലൊന്നും ഇതുവരെ കോൺഗ്രസ് പാഠം പഠിച്ചിട്ടില്ല എന്നതാണ്. ഈ നെഹ്റുവിൻ്റെ കാലം മുതൽ തന്നെ ഈ ഇന്ത്യയിലെ പ്രബലമായ ഒരു കുടുംബമായിരിക്കണം അവരുടേത് എന്നവർ വിചാരിച്ചു. അധികാരം എപ്പോഴും അവരുടെ കയ്യിൽ ഉണ്ടാകണം എന്നവർ വിചാരിച്ചു. പക്ഷേ ജനാധിപത്യത്തെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ദിരാഗാന്ധി ഈ ഭാരതത്തിൻ്റെ ഭരണഘടനയെ പോലും നെഹ്റു കുടുംബത്തിന് അനുകൂലമായി തിരുത്തി എഴുതാൻ ശ്രമിച്ചു. നമുക്കറിയാം 41-ഉം 42-ഉം ഭരണഘടനാ ഭേദഗതികൾ എത്രമാത്രമാണ് കേരള ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അവർ മാറ്റിയെഴുതാൻ ശ്രമിച്ചത്, അധികാരം വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യയെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി മാറ്റാൻ ഇന്ദിരാഗാന്ധി ശ്രമിച്ചിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഒരു പക്ഷേ ഈ ഒരു മനോഭാവം ഈ പാർട്ടിയെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ വെട്ടിപ്പിടിക്കണം എന്ന മനോഭാവം ഉള്ള ഒരു ആള് രാജീവ് ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അല്ല, മറിച്ച് സോണിയാഗാന്ധിയാണ്. അവർ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാനുള്ള എല്ലാ ശ്രമവും നടത്തിയിരുന്നു. സീതാറാം കേസരി അന്ന് AICC പ്രസിഡന്റായിരുന്ന സീതാറാം കേസരിയെ കസേരയോടുകൂടി വെളിയിലെറിഞ്ഞിട്ടാണ് സോണിയാഗാന്ധിയെ ഈ കോൺഗ്രസ്സുകാരെല്ലാം AICC അധ്യക്ഷ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. തീർച്ചയായും നെഹ്റു കുടുംബം ഇല്ലാതിരുന്ന അത്രയും കാലം കോൺഗ്രസ്സിന് പിടിച്ചു നിൽക്കാൻ പോലും കഴിവില്ലായിരുന്നു എന്നതാണ് സത്യം. ആ സമയത്ത് സോണിയാഗാന്ധി വരുന്നു, മൻമോഹൻ സിംഗ് എന്ന പാവയെ മുൻനിർത്തിക്കൊണ്ട് 10 വർഷം ഈ ഖജനാവിൽ നിന്ന് എത്ര ലക്ഷം കോടി രൂപയാണ് നെഹ്റു കുടുംബം കൊള്ളയടിച്ചത് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആ കൊള്ളയടിക്കലിൻ്റെ പരിണത ഫലവും അതിൻ്റെ അന്വേഷണവും എല്ലാം ഇപ്പോൾ അവർ നേരിടുകയാണ്. ഇപ്പോൾ പല കേസുകളിലും ജാമ്യത്തിലാണ് ഈ അമ്മയും മക്കളും എന്നറിയാം. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നില്ല എങ്കിൽ പോലും തീർച്ചയായും കോൺഗ്രസ്സിന് നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പ്രതിനിധി ഈ മത്സര രംഗത്തുണ്ടാകും എന്ന് ഉറപ്പാണ്. അല്ല എങ്കിൽ സമവായ സ്ഥാനാർത്ഥിയായി മറ്റാരെങ്കിലും വന്നേക്കാം. എന്തായാലും ശശി തരൂർ മത്സരിക്കുന്നു ഇല്ലയോ എന്നതല്ല, ശശി തരൂർ ഒരു പക്ഷേ മത്സരിച്ചേക്കാം. മത്സരിച്ച് പരാജയപ്പെട്ടാൽ എന്താണ് ശശി തരൂരിൻ്റെ പാർട്ടിയിലെ അവസ്ഥ എന്ന് നമുക്കെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒന്നുകിൽ ഗുലാം നബി ആസാദിൻ്റെ
പുതിയ പാർട്ടിയോടൊപ്പം പോവുക. ഗുലാം നബി ആസാദ് പുതിയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇനിയും പുതിയ പാർട്ടികൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്ഥാനം ലഭിക്കുക? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇത്തരത്തിലുള്ള പാർട്ടികളെല്ലാം തന്നെ, പ്രാദേശിക പാർട്ടികളെല്ലാം തന്നെ അസ്തമിക്കുന്ന ഒരു കാഴ്ചയാണ്. ബി ജെ പിയുടെ പ്രഭാവത്തിന് മുന്നിൽ മറ്റു കക്ഷികളെല്ലാം നിഷ്പ്രഭരായി പോകുന്നു. ആ സമയത്ത് പുതിയൊരു പാർട്ടി എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് ജനപിന്തുണ ലഭിക്കുക, ജനപ്രതിനിധികളുടെ പിന്തുണ എങ്ങനെ നേടുമെന്നതെല്ലാം വളരെ സങ്കീർണമായ വിഷയങ്ങളാണ്. ഇത് ശശി തരൂർ തന്നെ പലപ്പോഴായി ഗുലാം നബി ആസാദിനോട് സൂചിപ്പിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഗുലാം നബി ആസാദ് പലതവണ ഈ G23 പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം നിരുത്സാഹപ്പെടുത്തിയത് ശശി തരൂരാണ്. ഇപ്പോൾ ശശി തരൂർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. അദ്ദേഹം AICC പ്രസിഡന്റ് ആയില്ല എങ്കിൽ, മത്സരിച്ച് പരാജയപ്പെടുകയോ അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കുകയോ ചെയ്താൽ പോലും, ഈ ഒരു വെളിപ്പെടുത്തൽ ഇന്നത്തെ മാതൃഭൂമിയിലെ ലേഖനം നമ്മൾ വായിച്ചതാണ്. വിലാസമില്ലാത്ത കാർഡായി മാറിയിരിക്കുന്നു കോൺഗ്രസ് എന്ന് അദ്ദേഹം വളരെ ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഈ വിമർശനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ, G23 ശശി തരൂരിൻ്റെ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ, ഇനി എങ്ങനെയാകണം അദ്ദേഹം AICC പ്രസിഡന്റ് ആയില്ല എങ്കിൽ തീർച്ചയായും ഒരു ഓപ്ഷനായി വരിക, അല്ലെങ്കിൽ ഒരു ഒരു ഉപായം, ഒരു അവസരം വരിക തീർച്ചയായും BJPയിൽ തന്നെയാണ്. BJPയിലേക്ക് ശശി തരൂർ പോകുമോ? കുടുംബാധിപത്യത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിലിൻ്റെ പിന്നിൽ BJP പ്രവേശനമാണോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി വിലയിരുത്തിയാൽ മാത്രമേ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ പോക്ക് എന്ന് മനസ്സിലാകൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ നെഹ്റു കുടുംബത്തിൻ്റെ ആധിപത്യം, കുടുംബാധിപത്യമില്ലാതെ കോൺഗ്രസ്സിന് സ്വന്തം കാലിൽ നിൽക്കാനാകുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.